ആക്ടിവിറ്റി 5 ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഇതിൽ പറയുന്ന കാര്യം ശ്രദ്ധിക്കുക. ലുക്ക് അറ്റ് ദ ബേർഡ് ഇൻ ദി പിക്ചർ. ഈ പക്ഷിയെ നോക്കുക. റീഡ് ആൻഡ് ഐഡൻറ്റിഫൈ ദി ഡിഫറെൻറ്റ് പാർട്സ് ഓഫ് ദി ബേർഡ്. ഈ പക്ഷിയുടെ വ്യത്യസ്ത ഭാഗങ്ങൾ വായിക്കുകയും പരിചയപ്പെടുകയും ചെയ്യുക എന്നാണ് പറഞ്ഞത്. കണ്ടുപിടിക്കുക. നോക്കൂ, ഇത് ഐ എന്ന് പറഞ്ഞാൽ കണ്ണ് എന്നാണ് അർത്ഥം. ഐ എന്ന് പറഞ്ഞാൽ പക്ഷിയുടെ കണ്ണ്. ഹെഡ് തലയെ സൂചിപ്പിക്കുന്നതാണ്. ഹെഡ് എന്ന് പറഞ്ഞാൽ തല. ഇനി വിങ് ആണ്. വിങ് എന്ന് പറഞ്ഞാൽ ചിറകാണ്. ചിറകിനെയാണ് വിങ് എന്ന് പറയുക. ബീക്ക് എന്ന് പറഞ്ഞാൽ ചുണ്ടാണ്. ചുണ്ട് ബീക്കാണ്. ടോർസോ എന്ന് പറഞ്ഞാൽ ഈ കഴുത്തിൻ്റെ തായ് ഭാഗത്തെയാണ് സാധാരണ പറയാറുള്ളത്. ഈ ഭാഗത്തെയാണ് ടോർസോ എന്ന് പറയാറുള്ളത്. ഈ കാല്, ചിറക്, തല, ചുണ്ടൊക്കെ ഒഴിച്ചുള്ള ബാക്കിയുള്ള ശരീരഭാഗത്തെയാണ് ടോർസോ എന്ന് പറയാറുള്ളത്. ലെഗ് എന്ന് പറഞ്ഞാൽ കാലാണ്. കാലിനെയാണ് ലെഗ് എന്ന് പറയുക. ടെയിൽ എന്ന് പറഞ്ഞാൽ വാല് ആണ്. വാല്. ഇതാണ് പക്ഷിയുടെ ഭാഗങ്ങൾ. ഇനി പറയുന്നത് നൗ കളർ ദി ബേർഡ് ആസ് പെർ ദി ഇൻസ്ട്രക്ഷൻ ഗിവൺ ബിലോ എന്നാണ്. ഈ വെളുത്ത പക്ഷിക്ക് താഴെ കൊടുത്ത രീതിയിൽ നിർദ്ദേശത്തിനനുസരിച്ച് കളർ കൊടുക്കണം. ബീക്കിന് റെഡ് കളർ. ഇവിടെയാണ് റെഡ് കളർ കൊടുക്കേണ്ടത്. അവിടെ റെഡ് എന്നെഴുതി. വിങ്സിന് കൊടുക്കേണ്ടത് ബ്ലൂ കളറാണ്. ഇതാണ് വിങ്സ്. അതിന് ബ്ലൂ കളർ കൊടുക്കുക. അടുത്തത് ഫീറ്റാണ്. ഫീറ്റിന് കൊടുക്കേണ്ടത് ബ്ലാക്ക് കളറാണ്. ബ്ലാക്ക് കളറ് ഫീറ്റിന് ഈ ഭാഗത്ത് ബ്ലാക്ക് കളർ കൊടുക്കുക. ടെയിലാണത്. ടെയിലിന് യെല്ലോ കളർ കൊടുക്കാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. യെല്ലോ കളർ കൊടുക്കുക. ഹെഡിന് തലഭാഗമാണ്. ഇത് ഇവിടെ ബ്രൗൺ കളർ കൊടുക്കുക. ബ്രൗണ്. ടോർസോക്ക് ഈ ഭാഗത്ത് ഗ്രീൻ കളർ ആണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഗ്രീൻ കളർ കൊടുക്കുക. ഐസിന് കണ്ണുകൾക്ക് ബ്ലാക്ക് കളറാണ്. അവിടെ ബ്ലാക്ക് കളറും നമ്മൾ കൊടുക്കുക. ഇങ്ങനെയായാൽ നമുക്ക് മനോഹരമായ ഒരു പക്ഷിയെ നമുക്ക് ലഭിക്കും. നിർദ്ദേശങ്ങളനുസരിച്ച് കളർ കൊടുക്കാനാണ് നമ്മോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഇനി നമ്മൾക്ക് ചെയ്യാനുള്ളത് ആക്ടിവിറ്റി 6 ആണ്. 6ാമത്തെ പ്രവർത്തനമാണ്. ഇവിടെ ആവശ്യപ്പെട്ടത് റൈറ്റ് ഡൗൺ സം സെൻറ്റൻസസ് ബിഗിനിങ് വിത്ത് ഓൾ ഓർ സം. വൺ ഈസ് ഡൺ ഫോർ യു എന്നാണ്. ഓൾ അതുപോലെ തന്നെ സം എന്നീ വാക്കുകൾ ഉപയോഗിച്ചിട്ട് കുറച്ച് സെൻറ്റൻസ് എഴുതണം എന്നാണ് പറഞ്ഞത്. ഇവിടെ ഏതാനും ചിത്രങ്ങൾ നൽകിയിട്ടുണ്ട്. 5 ചിത്രങ്ങൾ നൽകിയിട്ടുണ്ട്. ഈ 5 ചിത്രങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായിരിക്കണം എഴുതേണ്ടത്. ഇതിൽ വൺ ഈസ് ഡൺ ഫോർ യു, ഒന്ന് നിങ്ങൾക്ക് വേണ്ടി ഇവിടെ ചെയ്തിട്ടുണ്ട്. നോക്കൂ, ഇവിടെ ബേർഡ്സിൻ്റെ വിങ്സ് ആണ് പറഞ്ഞത്. വിങ്സ് എന്ന് പറഞ്ഞാൽ ചിറകുകൾ എന്നാണ്. ഓൾ ഉപയോഗിച്ചിട്ടാണ് ഇവിടെ സെൻറ്റൻസ് എഴുതിയത്. ഓൾ ബേർഡ്സ് ഹാവ് വിങ്സ്. എല്ലാ പക്ഷികൾക്കും വിങ്സ് ഉണ്ട്. എല്ലാ പക്ഷികൾക്കും വിങ്സ് ഉണ്ട്. ഇനി അടുത്തത് എഴുതേണ്ട ബീക്സ്. ബീക്സ് മീൻസ് ചുണ്ടുകളാണ്. അപ്പം ഇവിടെ നമുക്ക് എഴുതുക ഓൾ ബേർഡ്സ് ഹാവ് ബീക്സ് എന്നെഴുതാം. ഓൾ ഉപയോഗിച്ചിട്ട് തന്നെ നമുക്ക് എഴുതാം. ഓൾ ബേർഡ്സ് ഹാവ് ബീക്സ്. എല്ലാ പക്ഷികൾക്കും ചുണ്ടുകളുണ്ട്. അതൊരു യാഥാർത്ഥ്യമാണ്. ഇനി ഇവിടെ പറയുന്നത് വെബ്ഡ് ഫീറ്റാണ്. വെബ്ഡ് ഫീറ്റ് എന്ന് പറഞ്ഞാൽ വല പോലെയുള്ള കാലാണ്. വലയെ പോലെയുള്ള കാല് എല്ലാ പക്ഷികൾക്കും ഇല്ല. അപ്പം സം ബേർഡ്സ് ഹാവ് വെബ്ഡ് ഫീറ്റ് എന്നാണ് ഇവിടെ സം എന്ന വാക്ക് ഉപയോഗിച്ചിട്ടാണ് ഇവിടെ എഴുതേണ്ടത്. അപ്പോൾ നമുക്ക് ഇവിടെ എഴുതാം സം ബേർഡ്സ് ഹാവ് വെബ്ഡ് ഫീറ്റ്. കുറച്ച് പക്ഷികൾക്ക് വെബ്ഡ് ഫീറ്റ് ഉണ്ട്. അടുത്ത ചിത്രം ഫെദറാണ്. ഫെദേഴ്സാണ്, തൂവലുകളാണ്. എല്ലാ പക്ഷികൾക്കും സ്വാഭാവികമാണ് തൂവലുണ്ടാവും. അവിടെ നമ്മൾ ഓൾ എന്ന പദം ഉപയോഗിച്ചിട്ടാണ് നമുക്ക് എഴുതേണ്ടത്.
അപ്പം all birds have feathers. എല്ലാ പക്ഷികൾക്കും ഫെതേഴ്സുകൾ ഉണ്ട്. ഇനി ടാലോൺസ് ആണ് അടുത്തത്. എല്ലാ പക്ഷികൾക്കും ടാലോൺസ് ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് സം ബേർഡ്സ് ഹാവ് ടാലോൺസ് എന്നെഴുതാം. സം ബേർഡ്സ് ഹാവ് ടാലോൺസ്. ഇങ്ങനെ ഓള് സം ഉപയോഗിച്ചിട്ട് നമുക്ക് ഏതാനും സെൻറ്റൻസുകൾ ഉണ്ടാക്കാനാണ് ആവശ്യപ്പെട്ടത്. അതിങ്ങനെ നമുക്ക് പൂർത്തിയാക്കാവുന്നതാണ്. അടുത്തതായി ആക്ടിവിറ്റി 7 ആണ്. ആക്ടിവിറ്റി 7 one day the merchant sent Ivan to the forest to fetch firewood. ഒരു ദിവസം മെർച്ചൻ്റ് ഐവാനെ കാട്ടിലേക്ക് വിറക് ശേഖരിക്കാൻ വേണ്ടി അയച്ചു. സൂൺ ദ വിൻഡ് റോസ്. പെട്ടെന്ന് കാറ്റടിച്ചു. ദ സ്കൈ ബിക്കെയിം ക്ലൗഡഡ്. ആകാശം മേഘാവൃതമായി. ദ ലൈറ്റ്നിങ് ഫ്ലാഷ്ഡ്. മിന്നൽ വന്നു. ദ തണ്ടർ റോഡ് ലൗഡ്ലി. വമ്പിച്ച ഇടിമുഴക്കം ഉണ്ടായി. ആൻഡ് ദ റെയിൻ ഫെൽ ഹെവിലി. മഴ നന്നായി പെയ്തു. എന്നിട്ട് ഈ ചിത്രം കൊടുത്തിരിക്കുന്നു. ആ കാട്ടിൽ നടക്കുന്ന ആ സംഭവത്തിൻ്റെ ചിത്രമാണ് കൊടുത്തത്. എന്നിട്ട് പറയുന്നത് ക്യാൻ യു ഡിസ്ക്രൈബ് ദ സെൻറ്റൻസ് ഇൻ യുവർ ഓൺ വേർഡ്സ് എന്നാണ്. നിങ്ങൾക്ക് ഈ വാചകങ്ങൾ നിങ്ങളുടെ വാക്കുകൾ ഒന്ന് വിശദീകരിക്കാൻ കഴിയുമോ എന്നാണ്. അപ്പോൾ നമുക്ക് ഈ ചിത്രത്തെ ആസ്പദമാക്കിയ ഒരു വിവരണമാണ് ഇവിടെ എഴുതേണ്ടത്. അപ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും ഇത് മഴക്കാലമാണ്. അപ്പോൾ നമുക്ക് ഇവിടെ തുടങ്ങാം. ഇറ്റ് ഈസ് റൈനിങ്. ഇറ്റ് ഈസ് റൈനിങ്. ഇറ്റ് ഈസ് റൈനിങ്. ഇത് മഴക്കാലമാണ്. ദ സ്കൈ ഈസ് ക്ലൗഡി. ആകാശം മേഘാവൃതമായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫുൾ സ്റ്റോപ്പ് ഇടാം. ദ സ്കൈ ഈസ് ക്ലൗഡി. ആകാശം മേഘാവൃതമായിട്ടുണ്ട്. എ സ്ട്രോങ് വിൻഡ് ഈസ് ബ്ലോയിങ്. ഒരു നല്ല കാറ്റടിക്കുന്നുണ്ട്. എ സ്ട്രോങ് വിൻഡ് ഈസ് ബ്ലോയിങ്. നല്ല കാറ്റടിക്കുന്നുണ്ട്. ലീവ്സ് ആർ ഫ്ലൈയിങ് ഇൻ ദി വിൻഡ് എന്ന് വേണമെങ്കിൽ പറയാം. ഇലകളൊക്കെ കാറ്റത്ത് പറക്കുന്നുണ്ട്. ലീവ്സ് ആർ ഫ്ലൈയിങ്. ലീവ്സ് ആർ ഫ്ലൈയിങ് ഇൻ ദി വിൻഡ്. കാറ്റത്ത് ഇലകളൊക്കെ പറന്നു പോകുന്നുണ്ട്. അതുപോലെ തന്നെ ട്രീസ് ആർ സ്വയിങ് ഇൻ ദി വിൻഡ് എന്ന് പറയാം. അതായത് സ്വയിങ് അല്ലെങ്കിൽ ഡാൻസിങ് എന്നൊക്കെ പറയാം. ആടിക്കളിക്കുക. അപ്പം ട്രീസ് ആർ എളുപ്പമുള്ള വാചകം ഡാൻസ് ആയിക്കോട്ടെ. ഡാൻസിങ് ഇൻ ദി വിൻഡ്. കാറ്റിൽ മരങ്ങളൊക്കെ ഡാൻസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഐവാൻ നിൽക്കുന്നത് ഒരു മരത്തിൻ്റെ ചുവട്ടിലാണ്. അപ്പം ഐവാൻ ഈസ് സ്റ്റാൻഡിങ് അണ്ടർ എ ട്രീ. ഒരു മരത്തിൻ്റെ ചുവട്ടിൽ ഐവാൻ നിൽക്കുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് എഴുതാം. അവർ സ്വാഭാവികമായിട്ടും മഴ പെയ്തൊന്ന് നനഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ വേണമെങ്കിൽ ഹി ഈസ് ഓൾ വെറ്റ് എന്നെഴുതാം. ഹി ഈസ് ഓൾ വെറ്റ്. വെറ്റ് എന്ന് പറയാൻ നനയ. അവനാകെ നനഞ്ഞ് നിൽക്കുകയാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പിന്നെ നമുക്ക് ഈ ചിത്രത്തിൽ കാണുന്ന ഒരു ബേർഡിനെ കാണുന്നുണ്ട്. ഒരു സ്ക്വിറലിനെ കാണുന്നുണ്ട് അല്ലേ. ഇവിടെ ഒരു സ്ക്വിറൽ ഇവിടെ ഉണ്ട്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ദർ ഈസ് എ സ്ക്വിറൽ ഓൺ ദി ട്രീ എന്ന് പറയാം. ദർ ഈസ് എ സ്ക്വിറൽ ഓൺ ദി ട്രീ. ദർ ഈസ് എ സ്ക്വിറൽ
there is a squirrel on the tree. അവിടെ ഒരു സ്ക്യൂറൽ ഉണ്ട് ട്രീന്മേൽ, മരത്തുമ്മൽ എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ നമുക്ക് ഇതിൽ കാണുന്നത് എന്താണ്, ആ കഥയിൽ ഒരു ബേർഡ് ഉണ്ടായിരുന്നു അല്ലേ, ചിത്രത്തിൽ നോക്കിയിട്ട് കാണുന്നില്ല. വേണമെങ്കിൽ there are little birds on the tree. birds on the tree. ഇങ്ങനെ ഇനിയും നമുക്കൊരുപാട് കാര്യങ്ങൾ വിശദീകരിച്ച് കൊണ്ടുപോകാൻ കഴിയും. നമ്മുടേതായിരിക്കുന്ന ഭാഷയിൽ ഇങ്ങനെ കുറച്ച് വിശദീകരണങ്ങൾ കൊടുക്കാൻ നമുക്ക് കഴിയും.